guys, welcome to my channel. I hope you all are doing good. So, naan indha cheyan pogunnu back to basics of makeup aanu. And I'm going to break this video into three to four videos, where in each video I will show how to do makeup properly and correctly. So, before I head towards this video, please do not forget to subscribe. Ningal aadiyata indha channel vandu ningi please subscribe cheya. Without wasting any time, let's head towards today's video. Back to basics, and how to apply foundation flawlessly. First is choose the right kind of foundation. That is a very wrong concept. Foundation taken നമ്മള് എല്ലാം കവറേജ് ചെയ്യാണ്. ഇപ്പൊ ഫേസിൽ എന്തെങ്കിലും മാർക്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഫ് യു ഹാവ് ബിഗ് പോർസ്, ദൻ അത് കവർ ചെയ്യാൻ വേണ്ടിട്ട് മെയിൻലി പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടാവും, ഇവിടെ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും, അതൊക്കെ കവർ ചെയ്യാനാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ വെളുക്കാൻ വേണ്ടിയിട്ടല്ല. സോ പ്ലീസ് ഡു നോട്ട് ചൂസ് ഫൗണ്ടേഷൻ വിച്ച് വിൽ മേക്ക് യു മോർ ഫെയറോ. അത് തെറ്റാണ്. ഓൾവേസ് ചൂസ് വൺ ഷെയ്ഡ് ലൈറ്റർ ടു യുവർ സ്കിൻ. That will help you. Before applying foundation, ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മൾ ബേസ് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. അതിനു വേണ്ടിട്ട് ഞാൻ ആദ്യം അപ്ലൈ ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസർ. ദിസ് ഈസ് എ മോയ്സ്ചറൈസർ ഫ്രം സെബാമെഡ്. നിങ്ങൾക്ക് ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. മോയ്സ്ചറൈസർ കുറച്ചെടുത്തിട്ട് ഫേസിൽ ഇങ്ങനെ ഡോട്ട് ചെയ്യണം. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു മെയിൻ കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്, ദാറ്റ് നെവർ ഫർഗെറ്റ് യുവർ നെക്ക്. എപ്പോഴും നെക്കിൽ ഫൗണ്ടേഷൻ, എന്ത് നമ്മൾ ഫേസിൽ ഇടുമ്പോഴും നെക്കിലും ഇടണം, ബിക്കോസ് അതർവൈസ് ദി ഷെയ്ഡ്സ് വുഡ് ബി ഡിഫറെന്റ്. സോ അത് എപ്പോഴും ഓർമ്മിക്കണം. Second, your hands have to be clean. Hands clean allengil all the dirt will come on our skin. There won't be any flawless makeup. So adu pratheecha shraddhikya that you have to make sure that your hands are clean. Per foundation dekhnane munne na moisturizer thechikino, and I have dotted it on my face, pashe in a very small amount. Koodalai moisturizer thekiyadu, massage it well on your skin. When you massage this well on your skin, blood flow undao, adonu nalloru glow kittum. So make sure to massage this properly and in a circular motion. Moisturizer thechu kaiyana, the most important thing is sunscreen lotion. Many people ignore it, but you should not. Sunscreen lotion endayum we should apply, because sunscreen lotion apply cheyda സ്കിന്നിന് ഒരു പ്രത്യേകിച്ച് ഗ്ലോ മാത്രമല്ല വരിക, ഓൾസോ ദിസ് വിൽ പ്രൊട്ടക്ട് അഗെയിൻസ്റ്റ് ദ മേക്കപ്പ്. സോ മേക്ക് ഷുവർ ടു അപ്ലൈ സൺസ്ക്രീൻ ലോഷൻ. നല്ലോണം ബ്ലെൻഡ് ചെയ്യുക. ഐ എം യൂസിങ് ന്യൂട്രോജിന സൺസ്ക്രീൻ ലോഷൻ ഹിയർ. സൺസ്ക്രീൻ ലോഷൻ യു ഷുഡ് നെവർ മിസ്, ഈവൻ ഇഫ് യു ആർ ഗോയിങ് ഫോർ എ നൈറ്റ് പാർട്ടി. നല്ലൊരു ബേസ് കിട്ടും. സോ ഓൾ നെവർ ഫോർഗെറ്റ് ടു അപ്ലൈ സൺസ്ക്രീൻ ലോഷൻ. അത് ഡോട്ട് ഡോട്ട് ആയി ഫുൾ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം മസാജ് ചെയ്യുക. സോ ആദ്യം മോയ്സ്ചറൈസർ ആൻഡ് ദെൻ സൺസ്ക്രീൻ ലോഷൻ. ബട്ട് ബിഫോർ അപ്ലൈ മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ ലോഷൻ, മേക്ക് ഷുവർ ദാറ്റ് യു വാഷ് യുവർ ഫേസ് വെൽ. നല്ലതായിട്ട് ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ട് പറ്റുന്നെങ്കിൽ എക്സ്ഫോലിയേറ്റ് ചെയ്യുക. ഇപ്പൊ പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ സ്ക്രബ് വെച്ച് നല്ല എക്സ്ഫോലിയേറ്റ് ചെയ്യുക. എക്സ്ഫോലിയേറ്റ് മീൻസ് നമ്മുടെ ഡെഡ് സ്കിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫുൾ റിമൂവ് ചെയ്യും. സോ നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യുക, ഫേസ് വാഷ് ചെയ്യുക. അതുകൊണ്ട് നല്ലൊരു ഗ്ലോ കിട്ടും. സോ അത് എപ്പോഴും ഓർമ്മിക്കുന്നത്, ഇഫ് യു ആർ ഗോയിങ് ഫോർ എ പാർട്ടി ഓർ എ ഫംഗ്ഷൻ, ഫേസ് വാഷ്, എക്സ്ഫോലിയേറ്റ് യുവർ സ്കിൻ വിത്ത് എ ഗുഡ് സ്ക്രബ്, അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ ലോഷൻ. സോ ഇതൊക്കെ ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആൻഡ് മെയിൻ സ്റ്റെപ്പാണ് ടു ഗെറ്റ് എ ഫ്ലോലെസ് മേക്കപ്പ് ഡൺ. സോ അത് എപ്പോഴും ഓർമ്മിക്കണം. നൗ ദ നെക്സ്റ്റ് ആൻഡ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ് ഈസ് പ്രൈമർ. പ്രൈമർ ഇല്ലാതെ മേക്കപ്പ് തേക്കാൻ പാടില്ല. വൺ, ബിക്കോസ് അതൊരു ഇറ്റ്സ് ലൈക്ക് എ വാൾ ബിറ്റ്വീൻ ദ സ്കിൻ ആൻഡ് മേക്കപ്പ്. അപ്പോൾ പ്രൈമർ എപ്പോഴും ഓർമ്മിക്കണം ദാറ്റ് യു ഹാവ് ടു അപ്ലൈ പ്രൈമർ. പ്രൈമറിൻ്റെ ഒരു സെക്കൻഡ് നല്ല കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ രാവിലെ മേക്കപ്പ് തേച്ചിട്ട് നമുക്ക് രാത്രി വരെ മേക്കപ്പ് നമ്മുടെ ഫേസിൽ തന്നെ വേണമെങ്കിൽ പ്രൈമർ അത്ര ആവശ്യമാണ്. സോ മേക്ക് ഷുവർ യു അപ്ലൈ പ്രൈമർ. Primer will make sure that it will make your makeup last for long. It's very important. Otherwise, chala samayathu, if it is summers or hot, because Keralathil okku nalla humidity aa. So when you apply makeup, it may go. So primer apply cheyda makeup will not go so easily. Adondu primer theere markeyudhu. Primer is extremely important. Innu naan ivide use cheyan povana this LA Girl primer. Oru cheriya primer aanu, but it's a very very good primer.
അപ്പൊ അത് എടുക്കുക. ഇറ്റ്സ് എ ജെൽ പ്രൈമർ ആൻഡ് ഒരു എച്ച് ഡി പ്രൈമർ. അപ്പൊ എച്ച് ഡി പ്രൈമർ പറഞ്ഞാൽ ഒരു ഹൈ ഡെഫിനേഷൻ പ്രൈമർ. സോ ഈ ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഫോട്ടോസ് നല്ലതായിട്ട് വരും. അതാണ് എച്ച് ഡി പ്രൈമർ, ഹൈ ഡെഫിനേഷൻ പ്രൈമർ. ഹൈ ഡെഫിനേഷൻ പ്രൈമർ എപ്പോഴും കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അതുകൊണ്ട് ഇഫ് യു വാണ്ട് നോർമൽ പ്രൈമർ യു കെൻ യൂസ് ദാറ്റ് ടു. ആൻഡ് അതും നമ്മൾ നന്നായി ഡോട്ട് ചെയ്യാം, ബിക്കോസ് പ്രൈമർ ഒരു മെയിൻ സ്റ്റെപ്പാണ് ഐ അപ്ലൈ മേക്കപ്പ്. നെക്കിലും അപ്ലൈ ചെയ്യാം, ബിക്കോസ് നമ്മൾ നെക്കിലും ഫൗണ്ടേഷൻ ഇടാൻ പോവാണ്. സോ മേക്ക് ഷുവർ ടു അപ്ലൈ ഓൺ നെക്ക് ഓൾസോ. അത് കഴിഞ്ഞ് നല്ല ബ്ലെൻഡ് ചെയ്യുക. സോ ബ്ലെൻഡ് ചെയ്യുന്ന യു ആർ നോട്ട് സപ്പോസ് ടു ബ്ലെൻഡ് ലൈക്ക് ദിസ്. നന്നായിട്ട് ഡാബ് ചെയ്യുക. സോ ദാറ്റ് വിൽ ഗെറ്റ് ഇൻ ടു ദ സ്കിൻ. അതുകൊണ്ട് നന്നായി ഡാബ് ചെയ്യുക. It's the time to apply the foundation. Appa njan ivide use cheyina Maybelline Fit Me foundation shade 310 aanu. Actually the shade 230 aanu, but njan korchu onnu dark aayita choose cheya. I don't like fair skin, adondu korchu daayita use cheedittu korchu edukka. Ee foundation il ee pump varilla, adondu itra കുറച്ച് ഡിഫിക്കൽട്ട് ആണ് ഇതിന് എടുക്കാൻ, ബിക്കോസ് മോസ്റ്റ് ഓഫ് ദ ഫൗണ്ടേഷൻ കംസ് ഔട്ട്. അപ്പൊ ഫൗണ്ടേഷൻ തേക്കുന്നതിന്റെ ഒരു ഫസ്റ്റ് റൂൾ ആണ്, ആദ്യം നമ്മൾ കുറച്ച് തേച്ചിട്ട് അത് നന്നായി ബ്ലെൻഡ് ചെയ്യാം. അത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇഫ് ഇറ്റ് ഇസ് ഫൈൻ വി കെൻ ഗോ അഹെഡ് വിത്ത് ഇറ്റ്. അതർവൈസ് ഒരു കോട്ടും കൂടി നമുക്ക് തേക്കാം, ബട്ട് സ്റ്റാർട്ടിംഗ് തന്നെ കുറെ എടുത്ത് തേക്കിയത് ഇറ്റ് വിൽ ലുക്ക് വെരി കേക്കി. തീരെ രസം ഉണ്ടാവില്ല കാണാൻ. സോ മേക്ക് ഷുവർ അപ്ലൈ വെരി ലിറ്റിൽ. സോ ആദ്യം കുറച്ച് എടുത്തിട്ട് നമ്മൾ ഫുൾ ഫേസിൽ ഇങ്ങനെ ഡോട്ട് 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 ചെയ്യാം. ഞാൻ കുറെ ഡോട്ട് ഡോട്ട് ചെയ്യുന്നെങ്കിലും ഭയങ്കര തിൻ ഡോട്ട്സ് ആണ്. സോ ആദ്യം കുറച്ചെടുക്കുക, കുറച്ചെടുത്താലേ ഇറ്റ് വിൽ ലുക്ക് ഗുഡ്. ഫുൾ ഫേസിൽ ഡോട്ട് ഇട്ട് കഴിഞ്ഞു. ഞാൻ വഴി യൂസ് ബ്രഷ് ചെയ്യുക. ഇത് റിയൽ ടെക്നിക് മേക്കപ്പ് ബ്രഷ് ആണ്. മേക്കപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണമാണ്, ദാറ്റ് യുവർ മേക്കപ്പ് ബ്രഷസ് ഹാവ് ടു ബി വെരി ക്ലീൻ. മേക്കപ്പ് ബ്രഷസ് ക്ലീൻ അല്ലെങ്കിൽ നമ്മളെ മേക്കപ്പ് ഒരിക്കലും ഫ്ലോലെസ് ആവില്ല. സോ മേക്ക് ഷുവർ ദാറ്റ് യുവർ മേക്കപ്പ് ബ്രഷസ് ആർ ക്ലീൻ. ഹിയർ ഐ എം യൂസിംഗ് ദ റിയൽ ടെക്നിക് എക്സ്പേർട്ട് ഫേസ് മേക്കപ്പ് ബ്രഷ്. ഇതൊരു നല്ല മേക്കപ്പ് ബ്രഷ് ആണ്, നന്നോണം ബ്ലെൻഡ് ചെയ്യും. സോ ടൈം എടുത്തിട്ട് ഡാബ് ചെയ്യുക. യു കെൻ യൂസ് ഈവൻ എ സ്പഞ്ച്, ഐ എം മോർ കംഫർട്ടബിൾ യൂസിങ് ബ്രഷ്. അപ്പൊ ടൈം എടുത്തിട്ട് നല്ലോണം ഡാബ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണാണ്, ഡു നോട്ട് ബ്ലെൻഡ് ലൈക്ക് ദിസ്. ഇങ്ങനെ ബ്ലെൻഡ് അല്ല ചെയ്യേണ്ട. അങ്ങനെ ചെയ്താൽ പ്രൊഡക്ട്സ് നന്നായി സ്പ്രെഡ് ആവും. സോ അങ്ങനെ ചെയ്യാൻ പാടില്ല. മേക്ക് ഷുവർ ദാറ്റ് യു ഡാബ് ചെയ്താൽ മേക്കപ്പ് നല്ലോണം ബ്ലെൻഡ് ആവും. സോ മേക്ക് ഷുവർ യു ഡാബ്. സോ ഞാനിവിടെ ലിറ്ററലി ഒരു 10 മിനിറ്റ്സ് എടുത്തു ബ്ലെൻഡ് ചെയ്യാൻ, ബിക്കോസ് എത്ര സമയം നിങ്ങൾ എടുത്താൽ അത്ര നല്ല ബേസ് കിട്ടും. സോ ടൈം എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്യുക, പേഷ്യൻ്റ്ലി ബ്ലെൻഡ് ചെയ്യുക. ഡാബ് ചെയ്യുക, ഡു നോട്ട് റബ്. ഡാബ് ചെയ്യുക, അതാണ് മെയിൻ കാര്യം നിങ്ങൾ ഓർക്കേണ്ടത് ഇവിടെ. ദിസ് ഈസ് വൺ കോട്ടിംഗ്. ഇവിടെ ഞാൻ ഒരു കോട്ടാണ് ഇട്ടത്. ഇഫ് യു വോണ്ട് യു കെൻ ഈവൻ മിക്സ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ചിലപ്പോൾ മിക്സ് ചെയ്താലും നല്ല കളർ കിട്ടും. അപ്പൊ രണ്ട് ഫൗണ്ടേഷൻ, എനിക്ക് ലോറിയൽ ഇൻഫോളിബിൾ ഫൗണ്ടേഷനും മേബലിൻ ഫിറ്റ് മീ ഫൗണ്ടേഷൻ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ബിക്കോസ് എനിക്ക് തോന്നുന്നത് നല്ലൊരു കളർ കിട്ടുക ചെയ്യാൻ സമയത്ത്. ഞാനങ്ങനെ രണ്ട് മൂന്ന് ഫൗണ്ടേഷൻ എടുത്തിട്ട് ചിലപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് അപ്ലൈ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ചെയ്യാം. ഞാനിവിടെ ഒരു കോട്ടും കൂടി ഇടാൻ പോവാണ്. ദാറ്റ് ഈസ് ഓൺലി ടു ഷോ യു ഐ എം വെരി ഹാപ്പി വിത്ത് ദ ബേസ് നൗ. നിങ്ങൾക്ക് ഒരു കോട്ടും കൂടി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മോളിൽ നിന്ന് ഒന്നും കൂടി അപ്ലൈ ചെയ്യാം. പക്ഷെ അതും അപ്ലൈ ചെയ്യുമ്പോൾ മേക്ക് ഷുവർ യു ടേക്ക് ലോട്ട് ഓഫ് ടൈം ടു ബ്ലെൻഡ്. നാലേ കാര്യം ഉണ്ടാവുള്ളൂ. ഈ ഫൗണ്ടേഷൻ തേച്ച് കഴിഞ്ഞിട്ട് മെയിൻ കാര്യം നിങ്ങൾ ഓർക്കണം എന്താ വെച്ചാ, ഫൗണ്ടേഷൻ അറ്റ് ടൈംസ് ഈ ഇവിടുത്തെ മുടിയിലൊക്കെ വരും. സോ ഒരു ടിഷ്യൂ എടുത്തിട്ട് അത് റബ് ചെയ്യുക, അല്ലെങ്കിൽ ദ ഫൗണ്ടേഷൻ വിൽ ബി ഷോൺ ഓൺ യുവർ ഹെയർ. സോ അത് യു കെൻ സീ ഹിയർ. അപ്പൊ മുടി ഈ ഭാഗത്ത് ടിഷ്യൂ എടുത്ത് നന്നോണം ക്ലീൻ ചെയ്യുക. So guys, this was my video on how to apply foundation flawlessly. I hope ningalku ad ishtapettundao. I hope it helped you.
ഇനി അടുത്ത വീഡിയോ, ആ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കും ഹൗ ടു അപ്ലൈ ഹൈലൈറ്റർ ആൻഡ് ഹൗ ടു അപ്ലൈ പൗഡർ, ഹൗ ടു ബേക്ക്. അത് ഞാൻ ഒരുമിച്ച് കാണിക്കും. സോ ദിസ് വാസ് മൈ ഫസ്റ്റ് വീഡിയോ. I hope നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഫ് യു ഡിഡ് ദെൻ പ്ലീസ് ഗിവ് ദിസ് വീഡിയോ എ തംസ് അപ്പ്. സ്പോണിനെ വന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് ഡു സബ്സ്ക്രൈബ്. ഞാൻ ഒരു വേറെ ആയിട്ട് ഒരു കാര്യം ട്രൈ ചെയ്യാണ് മലയാളത്തിൽ. മലയാളം ഒത്തിരി സംസാരിച്ചില്ലെങ്കിലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. സോ ഐ ഹോപ്പ് യു വിൽ ലൈക്ക് ഇറ്റ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഐ എം ഗോയിങ് ടു സീ യു വിത്ത് ദി നെക്സ്റ്റ് വീഡിയോ ഓൺ ബേസിക്സ് ഓഫ് മേക്കപ്പ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ.